ഓണസദ്യക്കായുള്ള പപ്പടം നിർമ്മിക്കുന്ന തിരക്കിലാണ് പപ്പട നിർമ്മാണ തൊഴിലാളികൾ. കോവിഡ് നിയന്ത്രണങ്ങൾ ഒഴിവായ ശേഷം എത്തുന്ന ഓണക്കാലത്ത് പപ്പടത്തിന് ആവശ്യക്കാരേറുമെന്നാണ് പ്രതീക്ഷ. അസംസ്കൃത വസ്തുക്കളുടെ വലിവർദ്ധനവ് പപ്പട നിർമ്മാണ മേഖലയെ ആശങ്കയിലാഴ്ത്തുന്നുമുണ്ട്. ഓണമെത്തിയതോടെ പപ്പട കച്ചവടം പൊടിപിടിക്കുമെന്ന പ്രതീക്ഷയിൽ ചെറുകിട പപ്പട നിർമ്മാണ മേഖല. കോവിഡ് മൂലം ഉത്സവ ആഘോഷങ്ങൾ കുറഞ്ഞത് ഈ മേഖലയെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. എന്നാൽ നിയന്ത്രണങ്ങൾ മാറിയതോടെ മികച്ച കച്ചവടം ലഭിക്കുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. കോട്ടയം ജില്ലയിൽ 700-ൽ ചെറുകിട പപ്പട നിർമ്മാണ യൂണിറ്റുകളുണ്ട്. പരമ്പരാഗതമായി കുടുംബാംഗങ്ങൾ ചേർന്ന് പപ്പടമുണ്ടാക്കുന്ന ചെറു സംരംഭങ്ങൾ കൂടി കൂട്ടിയാൽ എണ്ണം ഇതിലും അധികമാകും. ഉഴുന്നുവില കൂടിയതും പപ്പടത്തിന് വില കൂടാത്തതുമാണ് ഈ തൊഴിൽ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നതെന്ന് പപ്പട നിർമ്മാണ തൊഴിലാളികൾ പറയുന്നു. രണ്ടു വർഷമായിട്ട് കോവിഡിൻ്റെ പ്രശ്നങ്ങളായിരുന്നു. പിന്നെ ഇപ്പോൾ ഓണം വരുന്ന ഒരു ഇതുണ്ട്. ഇപ്പോൾ ഈ കാലാവസ്ഥയാണെങ്കിൽ ഭയങ്കര മോശമായിട്ട് ഇല്ല. ഇന്നലെ ഒരു വെയിൽ വന്നപ്പോഴാണ് കുറച്ച് പണി തുടങ്ങാൻ തുടങ്ങിയത്. പിന്നെ ഉഴുന്നുമാവിനെല്ലാം വില കൂടുന്നു. കഴിഞ്ഞ പ്രാവശ്യം 5000 രൂപ ഇപ്പോൾ 6000 രൂപയായി. 100 എണ്ണത്തിന് 140 രൂപ, മാവിനാണെങ്കിൽ 6000 രൂപ. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾക്കെല്ലാം വില കൂടുതലാണ്. മഴക്കാലമാകുമ്പോൾ പപ്പടം ഉണങ്ങിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. ഈ ഉത്സവകാലത്തെങ്കിലും വരുമാനം മെച്ചമാകുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. രണ്ടു വർഷമായിട്ട് കോവിഡിൻ്റെ പ്രശ്നങ്ങളായിരുന്നു. ഇപ്രാവശ്യം ചെറിയൊരു മാറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കച്ചവടം അല്ലാതെ മൊത്തം കുറവാണ്. പല വലിപ്പത്തിലുള്ള പപ്പടമുണ്ടാക്കി പാക്കറ്റുകളിലാക്കി കടകളിൽ എത്തിക്കുവാണ് ഇവർ ചെയ്യുന്നത്. തൊടുകറികളും തുമ്പപ്പൂച്ചോറും നിറഞ്ഞിരിക്കുന്ന തൂശനിലയിൽ നിറയെ കുമ്പളകളുമായി സ്വർണ്ണ നിറത്തിലുള്ള പപ്പടം കൂടി ഉണ്ടെങ്കിലേ അത് സദ്യയാകൂ. ഓണക്കാലമാണ് പപ്പടത്തിൻ്റെ ഏറ്റവും വലിയ വിപണി. വിവാഹ സീസൺ കൂടി ആയതിനാൽ ചിങ്ങം പപ്പട വിപണിയുടെ നല്ല കാലമാണ്. 2 വർഷത്തെ നിയന്ത്രണത്തിന് ശേഷം ആഘോഷങ്ങളൊക്കെ തിരിച്ചു വന്നതിനാൽ പപ്പട വിപണി വലിയ പ്രതീക്ഷയിലാണ് ഇത്തവണ. അനിൽ കുറിച്ചിത്താനം, സ്റ്റാർ വിഷൻ ന്യൂസ്, പാലാ.